ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണീ പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരിപോൽ. ഹരേ കൃഷ്ണ. എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇല്ല മാതാജി, ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്. ഓക്കെ. ഇല്ല, എല്ലാ ഫോണിലുണ്ടോന്ന് അറിയില്ല. ഇവിടെ ബ്രേക്ക് ആവുന്നില്ല ഇപ്പോൾ. ഇല്ല. ഓക്കെ ഓക്കെ. രസിക മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഒന്ന് ഇട്ടേക്കോ? അപ്പൊ ആദ്യം തന്നെ അതങ്ങ് അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. അപ്പൊ ഇന്നലെ കുറച്ചു പേർക്ക് മാർക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോഴും മാതാജി ലിങ്ക് ഇടുന്നുണ്ട്. അപ്പൊ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. അപ്പോൾ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആദ്യത്തെ ശ്ലോകം, ആദ്യത്തെ 5 ശ്ലോകങ്ങളാണ് കണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഇട്ടിട്ടുണ്ട് കേട്ടോ മാതാജി. മാതാജി ഇപ്പൊ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. എല്ലാരും ചാറ്റ് ബോക്സിൽ കയറിയിട്ട്, മീറ്റിംഗ് ചാറ്റിൽ കയറിയിട്ട് പെട്ടെന്ന് തന്നെ മാർക്ക് ചെയ്തോളൂ. അപ്പൊ ആ സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുന്നതേ ഉള്ളൂ. ഹരേ കൃഷ്ണ. നമ്മള് ആദ്യത്തെ 5 ശ്ലോകങ്ങൾ കണ്ടു. ആദ്യത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്ര ഉവാച. എന്തുകൊണ്ട് ധൃതരാഷ്ട്രാണ് ഉവാചയാണ് ആദ്യം തന്നെ ഈ ശ്ലോകമായത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു.
അപ്പോ ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ദുര്യോധനന്റെ ആ ഭയമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അല്ലേ. അവരെന്ത് ചെയ്തു? എന്റെ മക്കളും മാമക പാണ്ഡവശ്ചൈവ, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. എല്ലാരും ചെയ്തുവോ? അറ്റൻഡൻസ് പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ചാറ്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടാൽ മതി. ബുദ്ധിമുട്ടില്ല മാതാജി. ഇട്ടിട്ടുണ്ട്. അല്ല, ക്ലിയർ ആണ്, പ്രശ്നമില്ല, ചെയ്തു. പ്രശ്നമില്ല, ചെയ്തു. ഓക്കെ ഓക്കെ. അപ്പോ ഹരേ കൃഷ്ണ മാതാജി. മാതാജി, മാതാജി, ഞാന് ചാറ്റ് ബോക്സിൽ കയറാൻ നോക്കിയപ്പോ എവിടെയോ കയറി ടച്ചായി, എക്സിസ്റ്റ് ആയി. ഞാൻ വീണ്ടും കയറിയപ്പോ എനിക്ക് ലിങ്ക് കിട്ടിയില്ല മാതാജി. ഓക്കെ, ഒന്നുകൂടെ ഇടാം കേട്ടോ. ആ. ഒന്നുകൂടെ ഇടാം. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ എനിക്കൊന്ന് മിക്കവരും ചെയ്ത് കാണും. അപ്പോ നമുക്ക് എന്തുകൊണ്ടാണ് മാമക ഇതൊരു നമ്മളെ ക്ലോസ്ഡ് ബുക്കിൽ വരുന്ന ഒരു ചോദ്യമാണ്. ഈ ശ്ലോകത്തില് ധൃതരാഷ്ട്ര മാമക എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്തുകൊണ്ടാണ്? മാമക എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്താണ്? എന്റെ മക്കളും പുത്രരും പാണ്ഡുവിന്റെ മക്കളും എന്ന വേർതിരിവ്. വേർതിരിവ് കാണിക്കുന്നു അല്ലെ. അപ്പം ധൃതരാഷ്ട്രയുടെ ആ മനോഭാവമാണ് ഒരേ കുടുംബത്തിലുള്ളവരെ രണ്ടായിട്ട് വേർതിരിച്ച് കാണുന്ന, തൻ്റെ മക്കൾക്ക് രാജ്യം കിട്ടണം, ആ മക്കളോടുള്ള ആ വാത്സല്യം, അമിതമായിട്ടുള്ള വാത്സല്യം. എന്താണ്, ഇതൊരു ധർമ്മക്ഷേത്രമായതുകൊണ്ട് അദ്ദേഹത്തിന് ഭയമായിരുന്നു. കാരണം ആ ധർമ്മക്ഷേത്രം, ആത്മീയ ക്രിയകൾ ചെയ്യുന്ന ആ സ്ഥലം, കുരുക്ഷേത്ര ഭൂമിയുടെ ആ സ്വാധീനം കാരണം ഇവരിനി യുദ്ധം ചെയ്യാതിരിക്കുവോ, എൻ്റെ മക്കൾക്ക് ഈ രാജ്യം ലഭിക്കാതിരിക്കുവോ? അപ്പൊ അങ്ങനെയുള്ള ഭയവും തൻ്റെ മക്കളെ വേർതിരിച്ച് കാണുകയാണ്. കൗരവരെയും പാണ്ഡവരെയും വേർതിരിച്ച് കാണുന്നു. അപ്പൊ ആ മനോഭാവമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് അല്ലെ. അപ്പൊ അതാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ അടുത്ത, ധൃതരാഷ്ട്ര ഭയപ്പെടാനുള്ള മെയിൻ കാരണം എന്താണ്? കൃഷ്ണ, ഹരേ കൃഷ്ണ. കുരുക്ഷേത്രത്തിന്റെ മഹത്വം കൊണ്ട് ചിലപ്പോഴ് എന്റെ ധൃതരാഷ്ട്ര മക്കള് അവരുടെ എന്താ പറയേണ്ടത്, ശരിയായ രീതിയിലല്ലാതെ കൊണ്ട് ചിലപ്പോ കളകളെ പോലെ പറിച്ചു മാറ്റാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ബോധമാണ് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. കാരണം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം തന്റെ മക്കള് അധാർമികരാണ്, പാണ്ഡവര് ധർമ്മിഷ്ഠരാണ്. അതെ. അപ്പൊ ധർമ്മിഷ്ഠരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ധർമ്മക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ ധർമ്മത്തിനാണ് പ്രാധാന്യം. ആ ധർമ്മം ഉള്ളിടത്തെ വിജയം വരും. അപ്പൊ അങ്ങനെ തന്റെ മക്കള് ഈ കളകൾ അറിയപ്പെടുന്ന പോലെ തോറ്റു പോകുമോ എന്നുള്ള ആ ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അടുത്ത ശ്ലോകത്തില്, അപ്പൊ ഈ ശ്ലോകത്തിൽ തന്നെ ധൃതരാഷ്ട്രയുടെ ഭയം, ആശങ്ക, ധർമ്മക്ഷേത്രത്തെ സംബന്ധിച്ച് പിന്നെ വേർതിരിച്ച് കാണുന്നത്, ഇതാണ് ഈ ശ്ലോകത്തിൽ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ദുര്യോധനൻ നേരെ എങ്ങോട്ട് പോയി? ദ്രോണാചാര്യരെ സമീപിച്ചു അല്ലെ. ദുര്യോധനന്റെ ഭയമാണ് അടുത്ത നമ്മള് കാണുന്നത്. അപ്പൊ സഞ്ജയനോട് ചോദിക്കുമ്പോൾ സഞ്ജയൻ പറയും, അങ്ങയുടെ പുത്രൻ രാജാവായ ദുര്യോധനൻ നേരെ ആചാര്യന്റെ അടുത്ത് ചെന്നു എന്ന് പറയുന്നു. പിന്നെ ഈ സഞ്ജയൻ എങ്ങനെയാണ് ഈ കുരുക്ഷേത്ര ഭൂമിയിൽ നടക്കുന്നത് കാണാൻ സാധിച്ചത്? വ്യാസമഹർഷിയുടെ കൃപ കൊണ്ട് അല്ലെ. വ്യാസമഹർഷിയുടെ ശിഷ്യനാണ് സഞ്ജയൻ. അപ്പൊ അദ്ദേഹത്തിന് അത് കാണാനുള്ള ആ ദിവ്യ ചക്ഷുസ് കൊടുത്തതാണ്. പിന്നെ അടുത്തത്, ഇവിടെ ഈ ശ്ലോകത്തില് ദുര്യോധനൻ പറയുന്നുണ്ട് തവ ശിഷ്യേന എന്നൊരു വാക്ക് താരതമ്യം ചെയ്യുന്നുണ്ട് അല്ലെ. ദുര്യോധനൻ നേരെ ദ്രോണാചാര്യരുടെ അടുത്ത് പറയുന്നു, അങ്ങയുടെ ശിഷ്യൻ
അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയുന്ന ആരാണ്? വളരെ തവ ശിഷ്യേന ധീമത, വളരെ ദൃഷ്ടദ്യുമ്നൻ. ബുദ്ധിപൂർവം ദൃഷ്ടദ്യുമ്നൻ അല്ലെ, ദൃഷ്ടദ്യുമ്നൻ ബുദ്ധിപൂർവം എന്താണ് ഈ സേനയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോ അദ്ദേഹം അതൊക്കെ ആ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ദ്രോണാചാര്യരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ദ്രോണാചാര്യർ ചെയ്തത്, കാരണം അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത് ദ്രോണാചാര്യർ? തന്റെ ശത്രുവായിട്ടും അദ്ദേഹത്തിന് ബ്രാഹ്മണൻ എന്ന പദവി വെച്ചുകൊണ്ട് അദ്ദേഹം എല്ലാ തരത്തിലുള്ള അസ്ത്രശസ്ത്ര വിദ്യകളും പഠിപ്പിച്ചു കൊടുത്തു. അതെ അതെ. അപ്പോ ദ്രുപദപുത്രൻ തന്റെ അന്ധകനാണെന്ന് അറിഞ്ഞിട്ടും അല്ലെ, ആ എല്ലാ തന്ത്രങ്ങളും അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അത് ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അത്രയും ഉദാര മനസ്കരാണ്. അപ്പോൾ അത് മുൻനിർത്തിയാണ്, അത് ചൂണ്ടിക്കാണിച്ച് ഇനി ഒരു വിട്ടുവീഴ്ചയും ഇതുപോലെ പിന്നെ കൂടാതെ നമ്മൾ ദുര്യോധനനെ അറിയാം, പാണ്ഡവരുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട അർജുനന്റെ എന്താണ് നമ്മുടെ ആചാര്യൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അർജുനൻ. അപ്പോ ആ ഒരു ദാക്ഷിണ്യം ഒന്നും കാണിക്കരുത്, ഇത് യുദ്ധമാണ്, നമ്മളുടെ സൈഡിൽ നിൽക്കുകയാണ്, ജാഗരൂകനായി നിൽക്കണം എന്നൊക്കെ ഉള്ള ഒരു സൂചനയും കൂടെ കൊടുക്കുകയാണ്. അപ്പൊ അതാണ്. പിന്നെ നയതന്ത്രപരമായിട്ട് ദുര്യോധനൻ വിദഗ്ധ നയതന്ത്രജ്ഞനാണെന്ന് നമ്മൾ കണ്ടു. ദൃഷ്ടദ്യുമ്നനെ ദ്രുപദപുത്രൻ എന്ന് പ്രത്യേകം വിളിച്ചു. അപ്പൊ ആ ദ്രുപദനുമായിട്ടുള്ള ആ വഴക്ക് ഓർമ്മിപ്പിക്കാനും, കൂടാതെ ദ്രുപദന്റെ പുത്രനാണ്, ദ്രുപദന്റെ ശപഥം എന്തായിരുന്നു? ദ്രുപദൻ ആ പുത്രൻ വന്നത് തന്നെ ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത ശ്ലോകങ്ങളിൽ വോയിസ് ക്ലിയർ അല്ലേ മാതാജി? ക്ലിയർ ആണ് മാതാജി, ക്ലിയർ ആണ്. ക്ലിയർ ആണ്. ഓക്കെ. എന്തേലും പ്രശ്നമുണ്ടേ പറയണേ മാതാജി, നെറ്റിന് എന്തേലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 5 ശ്ലോകങ്ങൾ വരെ കണ്ടു അല്ലെ. അപ്പൊ ഇതില് അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ 21,870 രഥങ്ങൾ, 21,870 ആനകൾ, 65,610 കുതിരകൾ, 1,09,350 കാലാൾപ്പട. അപ്പൊ എത്ര വലുതാണ് ഒരു അക്ഷൗഹിണി? അങ്ങനെ പാണ്ഡവർക്ക് എത്ര അക്ഷൗഹിണി ഉണ്ടായിരുന്നു? 7 അക്ഷൗഹിണിയെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കൗരവർക്ക് എത്രയുണ്ട്? 11 അക്ഷൗഹിണിയുണ്ട്. അപ്പൊ ഈ 11 അക്ഷൗഹിണി എന്ന് പറയുമ്പം അവിടെ നാരായണീ സേനയും എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും സൈന്യബലം കൂടുതൽ എവിടെയാണ്? സൈന്യബലം കൂടുതൽ കൗരവർക്കാണ് സൈന്യബലം കൂടുതൽ. കൂടാതെ ഇവിടെ സൈന്യാധിപനായിട്ട് ദൃഷ്ടദ്യുമ്നനേ ഉള്ളൂ. കൗരവരുടെ സൈഡില് ഭീഷ്മരുണ്ട്, ദ്രോണാചാര്യരുണ്ട്, കർണനുണ്ട്, ശല്യരുണ്ട്, ദുര്യോധനനുണ്ട്. പിന്നെ മഹാരഥൻ, നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് 60,000 യോദ്ധാക്കളെ നേരിടാൻ സാധിക്കുന്നവരെയാണ് മഹാരഥന്മാർ എന്ന് പറയുന്നത്. അതിൽ പാണ്ഡവരുടെ സൈഡിൽ മഹാരഥനായിട്ട് അർജുനൻ മാത്രമേ ഉള്ളൂ. കൗരവർക്ക് ഭീഷ്മനുണ്ട്, ദ്രോണാചാര്യരുണ്ട്, കർണനുണ്ട്, അശ്വത്ഥാമാവുണ്ട്. കണ്ടോ? പിന്നെ അതിരഥന്മാർ എന്ന് പറഞ്ഞാൽ മഹാരഥന്മാരെക്കാളും കുറച്ചുകൂടെ താഴ്ന്നതാണ്. പക്ഷെ അവർക്ക് 10,000 യോദ്ധാക്കളെയാണ് ഒറ്റ എന്താ നേരിടാൻ സാധിക്കുന്നത്. 10,000. നേരത്തെ 60,000, ഇത് 10,000. അത് യുധിഷ്ഠിരൻ, ഭീമൻ, ദൃഷ്ടദ്യുമ്നൻ, ഘടോത്കജൻ, സാത്യകി, യുയുത്സു. അപ്പോൾ ഇവരെല്ലാരും എന്താണ് 10,000 അതിരഥന്മാരാണ്. കൂടാതെ കൗരവരിലും ഉണ്ട് അതിരഥന്മാർ, ശല്യർ, സോമദത്തൻ, പുരിശ്രവസ്, ഭഗദത്ത, ജയദ്രഥൻ, കൃതവർമാവ്, ഇവരെല്ലാരും ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും സൈന്യബലം കൂടുതലുള്ളത് കൗരവർക്കാണ്. എന്നിട്ടും കാരണം ഈ പാണ്ഡവരുടെ ആദ്യം യുദ്ധത്തിന് വരുന്നതിന് മുമ്പേ എല്ലാ കണക്ക് കൂട്ടി വെച്ചിരിക്കുകയാണ് നമ്മളുടെ ദുര്യോധനൻ. കാരണം സൈന്യബലം വെച്ചിട്ട് ഭീഷ്മാചാര്യരുണ്ട്, ദ്രോണരുണ്ട്, കർണരുണ്ട്, ഈ മഹാരഥന്മാര് എല്ലാരും ഉണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് അത്രയൊന്നും വരില്ല എന്ന് പറഞ്ഞ് നിന്ന് നോക്കിയപ്പോഴാണ് പ്രതീക്ഷിച്ച പോലല്ല, അവര് നല്ല രീതിയിൽ സൈന്യത്തെ എല്ലാം ആൾബലം കുറവാണെങ്കിലും നല്ല രീതിയിലെല്ലാം
ചെയ്തു വെച്ചിരിക്കുന്നു. എവിടുന്ന് കിട്ടി ഇത്രയും ആൾക്കാരെ എന്നാണ് ദുര്യോധനൻ ചിന്തിക്കുന്നത്. കാരണം ഇവരെ വനവാസത്തിലായിരുന്നു, 12 വർഷം വനവാസത്തിലായിരുന്നു. അപ്പൊ വനവാസം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇത്രയും ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ദുര്യോധനന് ആകെ ചകിതനായി. അടുത്ത നമ്മൾ 5-ാമത്തെ ശ്ലോകം വരെ കണ്ടു. അപ്പൊ ഇനി നമുക്ക് 6-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ആരെങ്കിലും ഒന്ന് ചെല്ലാമോ 6-ാമത്തെ ശ്ലോകം? നമുക്കിന്ന് 20 വരെ തീർക്കാം. ഞാൻ കുറച്ച് സ്ലോ ആയിട്ടാണ് പോകുന്നത്, ബുദ്ധിമുട്ടുണ്ടോ? കുറച്ച് സ്പീഡ് കൂട്ടണോ? അല്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരി ബോൽ. ചൊല്ലിക്കോളൂ. 6-ാമത്തെ ശ്ലോകം. യുധാമന്യോശ്ച വിക്രാന്ത ഉത്തമോജാശ്ച വീര്യവാൻ സൗഭദ്രോ സൗഭദ്രയാശ്ച സർവ ഏവ മഹാരഥാഃ. വിവർത്തനം വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. ജയ്. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജ, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവർ യുദ്ധത്തിൽ നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. ഹരിബോൾ. ഹരിബോൾ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്? യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജശ്ച വീര്യവാൻ. അപ്പൊ വിക്രമിയായ യുധാമന്യുവും ഉത്തമൗജസ്സും സൗഭദ്രോ എന്ന് പറഞ്ഞാൽ സുഭദ്രാപുത്രനും ദ്രൗപദേയ അതായത് ദ്രൗപദിയുടെ പുത്രന്മാരും എല്ലാരും മഹാരഥൻ. അപ്പൊ മഹാരഥൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? 60,000 യോദ്ധാക്കളെ ഒരേ സമയത്ത് നേരിടാൻ പറ്റുന്നവരാണ് മഹാരഥൻ. അപ്പം ഇവരെല്ലാരും മഹാരഥനായിട്ട് നമ്മുടെ ദുര്യോധനൻ പറയുന്നു. അപ്പൊ ഇതില് യുധാമന്യു, ഉത്തമൗജസ് എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും നമ്മളെ ദ്രുപദന്റെ മക്കൾ ആരൊക്കെയാണ്? ദ്രുപദന്റെ മക്കളായിട്ട് നമ്മൾ പറയുന്നത് ദ്രൗപദിയും ദൃഷ്ടദ്യുമ്നനും ആണല്ലേ? ഇവര് കൂടാതെ 2 മക്കളും കൂടെ ദ്രുപദർക്കുണ്ട്. അതാണ് യുധാമന്യുസും ഉത്തമൗജസ്സും. അപ്പൊ യുധാമന്യുവും ഉത്തമൗജസ് എന്ന് പറയുന്നത് ദ്രുപദന്റെ മറ്റ് 2 മക്കളാണ്. ദ്രൗപദിയും ദൃഷ്ടദ്യുമ്നനും കൂടാതെയുള്ള 2 മക്കളാണ്. അപ്പൊ ഇവർ രണ്ടുപേരും അർജുനന്റെ ബോഡി ഗാർഡ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇടവും വലവും ഈ 2 പേരും നിൽക്കുകയാണ് അർജുനന്റെ ആ യുദ്ധക്കളത്തില്. ഇടവും വലവും ബോഡി ഗാർഡായിട്ട് നിൽക്കുകയാണ് യുധാമന്യുവും ഉത്തമൗജസ്സും. പിന്നെ അവര് കൂടാതെ സുഭദ്രാപുത്രൻ ആരാണ്? അഭിമന്യു. ഹരേ കൃഷ്ണ. അഭിമന്യു, സുഭദ്രാപുത്രനായിട്ട് അഭിമന്യു ഉണ്ട്. ദ്രൗപദിയുടെ പുത്രന്മാർ. ദ്രൗപദിക്ക് 5 മക്കളുണ്ട് അല്ലെ? ഓരോ പാണ്ഡവരിൽ ഓരോരുത്തരിൽ നിന്നും ഓരോ മക്കളുണ്ട്. അപ്പൊ ആ 5 മക്കളും ഉണ്ട്. ഇവരെല്ലാരും മഹാരഥന്മാര് തന്നെ. ഇനി നമ്മുടെ ദുര്യോധനൻ ഒന്ന് സൈഡ് മാറ്റുകയാണ്. ഇപ്പൊ ഇത്രയും നേരം പാണ്ഡവരുടെ സൈന്യത്തെ നോക്കൂ, അവരെല്ലാരും നിൽക്കുന്ന ആ മഹാരഥന്മാരെയൊക്കെ ഓരോരുത്തരെയും പേര് വിളിച്ച് വിശേഷിപ്പിച്ചു. ഇനി അടുത്തത് നേരെ നമ്മുടെ ദുര്യോധനൻ എന്താണ് ഇപ്പൊ ദ്രോണാചാര്യരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഇനിയിപ്പൊ ദ്രോണാചാര്യന് എന്തെങ്കിലും വിഷമം വന്നാലോ? ഇനി അദ്ദേഹത്തിന് ഈ യുദ്ധ സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ച് അദ്ദേഹം ഇനി ഇതങ്ങനെ ഇട്ടിട്ട് പോവോ? അതുകൊണ്ട് നയം മാറ്റി. അപ്പൊ വീണ്ടും നമ്മുടെ പൊളിറ്റിക്കൽ നയതന്ത്രപരമായിട്ട് ദുര്യോധനൻ സൈഡ് മാറ്റി പറയുകയാണ്. അപ്പൊ ഇനി അദ്ദേഹം എന്താണ് പറയുന്നത്? 7-ാമത്തെ ശ്ലോകം ഒന്ന് ചൊല്ലാമോ? ഹരേ കൃഷ്ണ. ലീന മാതാജി ചൊല്ലിക്കോ. ശ്ലോകം 7. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സഞ്ജാതം താൻ ബ്രവീമി തേ. കൃഷ്ണ. വിവർത്തനം ബൈ ശ്രീലപ്രഭുപാദ് കീ ജയ്. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ദുര്യോധനൻ ദ്വിജോത്തമ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ശ്രേഷ്ഠ
അപ്പൊ അത് നമ്മുടെ ദ്രോണാചാര്യരെ ബ്രാഹ്മണോത്തമ എന്ന് വിശേഷിപ്പിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ ഒന്ന് സോപ്പിടാൻ വേണ്ടി പറയുകയാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠ, ഇനി എന്റെ സൈന്യത്തെ കുറിച്ച്, നമ്മുടെ സൈന്യത്തെ കുറിച്ചും ഇവിടെ നിൽക്കുന്ന പടനായകന്മാരെ പറയാൻ പോവാണ്. അതായത് തന്റെ സൈന്യത്തെ അങ്ങനെ നിരസിച്ചിട്ടില്ല. ആ, അവരുടെ ഹരേ കൃഷ്ണ സൈന്യത്തെ മാതാജി കേൾക്കുന്നില്ല ആ, കേൾക്കുന്നില്ല കേൾക്കണില്ല ചേച്ചി. അല്ലേ? ആർക്കും ഹരേ കേൾക്കുന്നില്ല? കൃഷ്ണ ഉണ്ട് ബുദ്ധിമുട്ടുണ്ട്? മാതാജി, കേൾക്കുന്നുണ്ട്. എന്തോ കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും ഇല്ലാതുണ്ട്. കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. കേൾക്കുന്നില്ല. അത് മാതാജിയുടെ കേൾക്കണുണ്ടല്ലേ? പ്രശ്നമായിരിക്കും. ഹരേ അതെയോ? കൃഷ്ണ മാതാജി കേൾക്കുന്നില്ല. കുറെ പേർക്ക് പ്രശ്നമുണ്ടല്ലോ. എന്തോ നെറ്റ്വർക്കിന്റെ പ്രശ്നമാണല്ലേ? ഹരേ എന്റെ ഇപ്പൊ കൃഷ്ണ. ക്ലിയർ ആയി. ഒന്ന് കട്ടായിട്ട് ലീവ് ചെയ്തിട്ട് തിരിച്ചു വരാൻ പറയോ അവരോട്, ചിലപ്പോ ക്ലിയർ ആവും. ഓക്കെ ഓക്കെ. ഞാൻ അങ്ങനെ മാതാജി ചെയ്തപ്പോ ഒന്ന് എനിക്ക് clear ആയി. ലീവ് ചെയ്തിട്ട് കയറുക കേട്ടോ. അപ്പൊ ക്ലിയർ ആവും കേട്ടോ. ഇല്ല, സ്ഥലം മാറി ഇരിക്കാൻ പറയും, കുറച്ച് മാറ്റി അങ്ങോട്ട് ആ, ഇങ്ങോട്ട്. ഇവിടെ ബാക്കി എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. മാതാജി കേൾക്കണോ ഉണ്ടോ? ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇനി ഇപ്പൊ എന്താണ്, നമ്മുടെ സൈന്യത്തെ അങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തുന്നില്ല. നമ്മുടെ സൈന്യത്തിലും ഒരുപാട് മഹാരഥന്മാരുണ്ട്. അവരെ കുറിച്ച്, പടനായകന്മാരെ പറ്റി ഇനി പറയാൻ പോവുകയാണ്. 8ാമത്തെ ശ്ലോകം. ഞാൻ വായിക്കട്ടെ മാതാജി. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ ഭീഷ്മച്ച കർണച്ച കൃപച്ച സമതീഞ്ജയ അശ്വത്ഥാമ വികർണച്ച സൗമദത്തി സദൈവ ച. വിവർത്തനം. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുമുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഈ ശ്ലോകം നോക്കിയാൽ കാണാം, ഭവാൻ ഭീഷ്മശ്ച. ഭവാൻ എന്ന് പറയുന്ന ആരെയാണ്? ഭവാൻ എന്ന് പറഞ്ഞാൽ ദ്രോണര്. ദ്രോണര്. അങ്ങും ഭീഷ്മരും. അപ്പൊ അദ്ദേഹത്തിന് ആകെ ഒരു കൺഫ്യൂഷൻ. ഞാൻ ഇനി ഭീഷ്മാചാര്യരെ ഇനി എന്താണ് പറയാതെ പേര് പറയണോ, അതോ ദ്രോണാചാര്യരുടെ പേര് ആദ്യം പറയോ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആദ്യം ദുര്യോധനൻ ഉണ്ടായിരുന്നു. ദുര്യോധനൻ ആദ്യം ഒരു ധർമ്മസങ്കടം ഉണ്ടാണ്. ആരെയാണ് ആദ്യം പ്രതിനിധീകരിക്കേണ്ടത്? ഭീഷ്മനെ ആണോ ദ്രോണനെ ആണോ? പിന്നെ അദ്ദേഹം വിചാരിച്ചു, ദ്രോണരല്ലേ തന്റെ മുമ്പിൽ നിൽക്കുന്നത്, അപ്പൊ അദ്ദേഹത്തെ തന്നെ ആദ്യം പേര് വിളിക്കാം, അദ്ദേഹം ഒരു ബ്രാഹ്മണൻ കൂടിയാണ്. അങ്ങനെ അതുകൊണ്ട് ഭീഷ്മരെ പറയുന്നതിന് മുമ്പ് ഭവാൻ, ദ്രോണരെയും പിന്നെ ഭീഷ്മരെയും, പിന്നെ ആരാണ്? ദ്രോണരുണ്ട്, ഭീഷ്മരുണ്ട്. അതാണ് യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ ആരൊക്കെയാണ്? താങ്കൾ. ദ്രോണരുണ്ട്, ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപാചാര്യരാണ്, കൃപനുണ്ട്, അശ്വത്ഥാമാവ് ആരാണ്? ദ്രോണാചാര്യരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവുണ്ട്. വികർണൻ ആ ഒരു പേര് ആരാണ്? വികർണൻ ദുര്യോധനന്റെ സഹോദരനാണ്. ദുര്യോധനന്റെ സഹോദരനാണ് വികർണൻ. അപ്പൊ വികർണൻ അത്ര വലിയ ഒരു യോദ്ധാവൊന്നും അല്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന് ദുശാസനന്റെ പേര് പറയാം. പക്ഷെ വികർണനെ എന്തുകൊണ്ട് ഇവിടെ സംബോധന ചെയ്തു? വികർണനെ എന്തുകൊണ്ട് ഈ എന്താണ് യുദ്ധത്തിൽ സദാ വിജയിക്കുന്ന വ്യക്തികളുടെ പേരിൽ വികർണൻ, അതും ഭീഷ്മർ, ദ്രോണർ ഇങ്ങനെയുള്ള മഹാരഥന്മാരുടെ പേരിന്റെ ഇടയിൽ വികർണന്റെ പേര് എന്തുകൊണ്ട് വന്നു? പറഞ്ഞോളൂ. വികർണൻ ഒരു സാത്വികനായ ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വികർണൻ ഒരു പറഞ്ഞോളൂ. അദ്ദേഹം ഒരിക്കലും ഈ ദ്രൗപദിയോട് കാണിച്ച അതൊക്കെ അദ്ദേഹം എതിർക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ ആ അസത് സഭയില് ഒരേ ഒരു വ്യക്തി മാത്രമേ എണീറ്റ് നിന്ന് ധൈര്യപൂർവ്വം പറഞ്ഞോളൂ, ഇത് ചെയ്യുന്നത് ശരിയല്ല, അവർക്ക് ഇത് തിരിച്ചു കൊടുക്കൂ, അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാൻ പറഞ്ഞു. ബാക്കി ഭീഷ്മര്, ദ്രോണര്, പാണ്ഡവരെല്ലാരും തലകുനിച്ച് ഒന്നും ചെയ്യാതെ നിന്നപ്പോ വികർണനാണ് അതിനെ പറഞ്ഞതല്ലേ. അപ്പോ ഈ യുദ്ധ സൈന്യത്തിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു റൂൾ ഇങ്ങനെയുണ്ട്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ പറയും, ആർക്കെങ്കിലും പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറണോ എന്നൊരു ചോദ്യം വരും. അങ്ങനെ ചോദിക്കുമ്പോ ഇനി എങ്ങാനും വികർണൻ അപ്പുറത്ത് എല്ലാം ചാടി പോവോ? കാരണം വികർണനാണ് ആ സഭയില് ധൈര്യപൂർവ്വം നിന്ന് ഇതിനെ എതിർത്തത്. അപ്പൊ അങ്ങനെ ചാടി പോവോ എന്നൊരു സംശയം ദുര്യോധനനുണ്ട്. അതുകൊണ്ട് വികർണനെ ഒന്ന് സോപ്പിടാൻ വേണ്ടി വികർണന്റെ പേരും എടുത്ത് പറയുകയാണ്.
അപ്പൊ ദുര്യോധനന്റെ സഹോദരനാണ്. അപ്പൊ ഈ പാർട്ടി യുദ്ധത്തിന് മുമ്പ് എങ്ങാണോ അപ്പുറത്തെ പാർട്ടി യുദ്ധം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാക്കില്ല. അപ്പൊ യുദ്ധത്തിന് മുമ്പ് ഇങ്ങനെ ഈ യുദ്ധത്തിന് കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ളതാണ്. ഇങ്ങനെ മുമ്പ് പാർട്ടിയിൽ ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെങ്കിൽ മാറാം. അപ്പൊ വികർണൻ അതുകൊണ്ട് എടുത്തു പറയുന്നു വികർണന്റെ പേര്. പിന്നെ സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ്, ഇത്രയും എന്നിവരും ഉണ്ട്. അപ്പോ സ്വപക്ഷത്തുള്ള മികച്ച സേനാനികളെയും ദുര്യോധനൻ എണ്ണിപ്പറയുന്നു. യുദ്ധത്തിൽ തോൽവിയില്ലാത്തവരാണ് ആ വീരന്മാർ. വികർണൻ ദുര്യോധനന്റെ സഹോദരൻ, അശ്വത്ഥാമാവ് ദ്രോണന്റെ പുത്രർ, സൗമദത്തി അഥവാ ഭൂരിശ്രവസ് ബാഹ്ലീക രാജാവിന്റെ മകനാണ്. പാണ്ഡുവുമായുള്ള വിവാഹത്തിന് മുമ്പ് കുന്തിക്ക് പിറന്ന പുത്രനാണ്. അർജുനന്റെ ഭ്രാതാവാണ് കർണൻ. അപ്പൊ ഈ കർണന്റെ പേര് ഇവിടെ വരാൻ കാരണം ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഭീഷ്മര് അവരുടെ പടയാളികളെ എല്ലാം ഇങ്ങനെ വിലയിരുത്തും. ഇവർ ഇത്രയും പേര് എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മഹാരഥന്മാരാണ്. അപ്പൊ ആ മഹാരഥന്മാരുടെ പേര് പറഞ്ഞതിന്റെ കൂട്ടത്തില് കർണന്റെ പേര് പറഞ്ഞില്ല, ഭീഷ്മര് പറഞ്ഞില്ല. അപ്പൊ അത് പറയാതിരുന്നപ്പോ കർണന് ദേഷ്യമായി. അപ്പോ കർണൻ ചോദിക്കും, അതെന്താ, ഞാൻ മഹാരഥനല്ലേ? അപ്പം ഭീഷ്മര് പറയും, നീ അതിരഥന്മാരുടെ കൂട്ടത്തിൽ പോലും നീ വരുന്നില്ല. അതിരഥൻ എന്ന് പറഞ്ഞാൽ മഹാരഥന്റെ താഴെയുള്ളതാണ് അതിരഥൻ. അതിരഥനായിട്ട് പോലും നീ വന്നിട്ടില്ല. നിനക്ക് ഒരിക്കലെങ്കിലും അർജുനനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ എപ്പോഴെല്ലാം അർജുനനുമായിട്ട് കർണൻ നേരിടേണ്ടി വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം കർണൻ തോൽവിയാണ് സംഭവിച്ചത്. അപ്പോ കർണന് ഭയങ്കര ഇൻസൾട്ടായി. അപ്പൊ കർണൻ എന്താണ് അതിന് പറയുക, ശപഥം എടുക്കും, ഭീഷ്മര് താഴെ നിൽക്കാതെ ഞാൻ ഈ യുദ്ധത്തിന് പങ്കെടുക്കില്ല. ദുര്യോധനനാകെ വെപ്രാളമായി. ഇവരെല്ലാരും യുദ്ധത്തിന് നിന്നിട്ട് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ അകത്ത് തന്നെ അടിയായോ. പിന്നെ രണ്ടുപേരെ സമാധാനിപ്പിച്ചു. അതുകൊണ്ട് കർണൻ ആ സമയത്ത്, ഭീഷ്മരുള്ള സമയത്ത് കർണൻ അവിടെ നിൽക്കുന്നില്ല. എന്നാലും കർണന്റെ പേര് അദ്ദേഹം എടുത്തു പറയുകയാണ്. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാം. 9ാമത്തെ ശ്ലോകം. അന്യേജ മഹാശൂരാ മദർത്തേ തെക്തജീവിതാഃ നാനാശസ്ത്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. വിവർത്തനം ബൈ ഹിസ് ഡിവൈൻ ഗ്രേസ് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കുവാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതമാണവർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഉള്ള ഈ വാക്കാണ്, ഇവിടെ പ്രധാനപ്പെട്ട വാക്കാണ് ഈ ശ്ലോകത്തില് ത്യക്ത ജീവിത. ത്യക്ത ജീവിത എന്ന് പറഞ്ഞാൽ ജീവൻ ത്യജിക്കാൻ ഒരുങ്ങി നിൽക്കുന്നു. അപ്പൊ ഇതിന് പ്രഭുപാദര് പർപ്പോട്ടിൽ ഭാവാർത്ഥത്തിൽ പറയും. അപ്പോ തോൽവി ഉറപ്പിച്ചു അല്ലെ? ത്യക്ത ജീവിതം, എനിക്കായിട്ട് ജീവിതം കളയാനായിട്ട്, ജീവൻ കളയാനായിട്ട് എല്ലാരും വന്ന് നിൽക്കുകയാണ് എന്ന് പറയുന്നു. ഇപ്പോ ജയദ്രഥൻ, കൃതവർമാവ്, ശല്യർ തുടങ്ങിയവരും മറ്റുള്ളവരും ദുര്യോധനന് വേണ്ടി ജീവൻ ബലി കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുകയാണ്. അപ്പൊ ജയദ്രഥനെ നമുക്കറിയാം. ജയദ്രഥൻ ആരാണ്? ദുശ്ശളയുടെ ഹസ്ബൻഡ്. ദുശ്ശളയുടെ ഹസ്ബൻഡാണ്. പിന്നെ ജയദ്രഥൻ അത്ര നല്ല വ്യക്തിയായിരുന്നില്ല. ദുശ്ശളയുടെ ഭർത്താവായിട്ട് പോലും അദ്ദേഹം ദ്രൗപദിയുടെ അടുത്ത് കാമാസക്തിയാൽ ചെല്ലുകയും ദ്രൗപദിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്ത വ്യക്തിയാണ് ജയദ്രഥൻ അല്ലെ. പിന്നെ അഭിമന്യുവിനെ ഇത്രയും ബ്രൂട്ടലായിട്ട് ഒരുപാട് എല്ലാരും കൂടെ ചേർന്ന് വധിച്ചത്, അതിന് ഒരു കാരണക്കാരൻ ജയദ്രഥനാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ ജയദ്രഥൻ. ജയദ്രഥന് ദുശ്ശള മാത്രമല്ല, വേറെയും ഭാര്യമാരുണ്ട്. പിന്നെ കൃതവർമാവ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ എന്താണ് സാത്യകി എന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? സാത്യകി എന്ന് പറയുന്ന നമ്മുടെ പാണ്ഡവരുടെ സൈഡില് വരുമ്പോ, പാണ്ഡവരുടെ സൈഡില്
യുയുധാന എന്ന് പറയുന്നത് സാത്യകിയുടെ മറ്റൊരു പേരാണ്. അപ്പൊ യുയുധാന കൂടാതെ കൃതവർമാവ് ഇവർ രണ്ടുപേരും യദു വാരിയേഴ്സ് ആണ്. യദുകുലത്തിലുള്ള ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഭടന്മാരാണ്. അതില് സാത്യകി പാണ്ഡവരുടെ കൂടെ പോയി, കൃതവർമാവ് കൗരവരുടെ സൈഡിലാണ് കയറിയത്. പിന്നെ ശല്യർ എന്ന് പറയുന്നത് മാദ്രിയുടെ സഹോദരനാണ്. മാദ്രി നമ്മുടെ നകുലൻ സഹദേവന്റെ മാതാവായിട്ടുള്ള മാദ്രിയുടെ സഹോദരനാണ് ശല്യർ എന്ന് പറയുന്നത്. അപ്പൊ ശല്യര് ശരിക്കും ആരുടെ സൈഡിലാണ് നിൽക്കേണ്ടത്? പാണ്ഡവരുടെ സൈഡിലാണ് നിൽക്കേണ്ടത്. എന്നാലും ദുര്യോധനന്റെ ചില ട്രിക്ക് കാരണം ശല്യരും കൗരവരുടെ സൈഡിലേക്ക് വരേണ്ടി വന്നതാണ്. അപ്പൊ ഇവരെല്ലാരും എന്താണ്, തനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ്, ഈ വീരയോദ്ധാക്കളാണ് എന്ന് പോലെ. അതായത് തങ്ങൾക്ക് തോൽക്കും എന്നുള്ളത് ആ വാക്കിലൂടെ പറയുന്നു. പക്ഷെ ദുര്യോധനന് വിശ്വാസമാണ് ഇവരെല്ലാരും ഉള്ളത് കൊണ്ട് വിജയം സുനിശ്ചിതമാണ് എന്ന് വിചാരിക്കുകയാണ് ദുര്യോധനൻ. നമുക്ക് 10ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരീഷ്ണമാതാജി വായിക്കട്ടെ. വായിച്ചോളൂ. അപര്യാപ്തം തതസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ് കി ജയ്. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ആ ഒരു കമ്പാരിസൺ, പിതാമഹനായിട്ടുള്ള ഭീഷ്മരാൽ സുരക്ഷിതമാണ് തങ്ങളുടെ സൈന്യം. ഭീമനും ഭീഷ്മരും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കറക്റ്റ് ആണ്. ഭീഷ്മരുടെ അടുത്ത് പോലും വരാൻ സാധിക്കില്ല. അപ്പോ ഭീമൻ രക്ഷിച്ചു പോരുന്ന സൈന്യത്തെക്കാൾ നല്ല സ്ട്രോങ് ആണ് നമ്മളുടെ സൈന്യബലം. അതാണ് ഇവിടെ പറയുന്നത്. രണ്ടു കൂട്ടരുടെയും സൈന്യബലത്തെ ദുര്യോധനൻ താരതമ്യപ്പെടുത്തുകയാണ്. തന്റെ സായുധ സേനാബലം അളവറ്റതും പിതാമഹനായ ഭീഷ്മരുടെ തഴക്കമുള്ള കൈകളിൽ സുരക്ഷിതവുമാണ് എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. മറിച്ച് പാണ്ഡവരുടെ സൈന്യമോ പരിമിതമാണ്, ഭീമൻ രക്ഷിക്കുന്നതാണ്. അപ്പോ ഭീമൻ എന്ന് പറയുമ്പോൾ ഭീഷ്മരുടെ മുമ്പിൽ നിസ്സാരനാണ്. ദുര്യോധനൻ എപ്പോഴും ഭീമനോട് അസൂയാണ്. എന്താ കാര്യം? ആണെങ്കിൽ ഭീമന്റെ കൈ കൊണ്ടായിരിക്കും ഭീമന്റെ കൈ കൊണ്ടായിരിക്കും വധിക്കപ്പെടുക എന്നറിയാം. എന്നാലും ഒരു കോൺഫിഡൻസ് എന്താണ്? ഭീഷ്മരാണ് സേനാധിപതിയായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പം ഭീമനേക്കാളും ഒരുപാട് അളവറ്റ കഴിവുള്ള വ്യക്തിയാണ്. അപ്പൊ തനിക്ക് എന്തായാലും വിജയം ആയിരിക്കുമെന്ന് കരുതിയിരിക്കുകയാണ് നമ്മുടെ ദുര്യോധനൻ. അടുത്ത ശ്ലോകം വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ മാതാജി. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്താ സർവ ഏവ ഹി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകവും നമ്മുടെ ദുര്യോധനൻ നയതന്ത്രപരമായിട്ട് പറയാണ്. ബാക്കി ഈ മഹാരഥന്മാരെയും അതിരഥന്മാരെയൊക്കെ പറഞ്ഞു. പക്ഷെ ഇനി അവിടെ നിൽക്കുന്ന സാധാ ഭടന്മാരെ അവരെ അവഗണിക്കരുതല്ലോ. അതുകൊണ്ട് അവരെ ഒന്ന് പുകഴ്ത്താൻ വേണ്ടി, മറ്റുള്ളവരെ അവഗണിക്കുന്നു തോന്നാതിരിക്കാൻ വേണ്ടി നയതന്ത്രപരമായിട്ട് പറയുന്നതാണ്. ഭീഷ്മ പിതാമഹൻ അദ്ദേഹം ഒരുപാട് വയസ്സായതാണ്. അതുകൊണ്ട് നിങ്ങളും ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അവരെയും കൂടെ എൻകറേജ് ചെയ്യണം. അപ്പൊ ഒരു മോട്ടിവേഷണൽ സ്പീക്കറെ പോലെയാണ് നമ്മുടെ ദുര്യോധനൻ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ ടീം വളരെ ശക്തമാണ്, നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത് നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. 12ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചു. തസ്യ സംജയനേൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചേ ശംഖം ദത്തോ പ്രതാപവാൻ. വിവർത്തന ശീല പ്രഭുപാദ് കി ജയ്. അപ്പോൾ പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനെ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖമെടുത്ത് ഊതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ദുര്യോധനൻ ഇങ്ങനെയെല്ലാം പറയുന്നത് കേട്ടപ്പോ
എന്താണ് നമ്മുടെ ഭീഷ്മർക്ക് മനസ്സിലായി എന്താണ് വെറുതെ ഈ ഭയം എന്തായാലും ദുര്യോധനന്റെ ഉള്ളിലുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ദുര്യോധനൻ എത്ര പേരെയൊക്കെ പേരുകൾ എടുത്തെടുത്ത് പറഞ്ഞു, പക്ഷെ ഒരിടത്ത് പോലും ഒരാളുടെ പേര് പറഞ്ഞിട്ടില്ല. ആരുടെ പേരാണ്? പാണ്ഡവരുടെ സൈന്യത്തിൽ ഓരോരുത്തരെ എണ്ണി എണ്ണി പറഞ്ഞപ്പോഴും ഒരാളുടെ പേര് പറഞ്ഞില്ല. മെയിനായിട്ട് പറയേണ്ട വ്യക്തിയാണത്. ആരാണത്? ഭഗവാന്റെ ആ ഭഗവാന്റെ പേര് പറഞ്ഞിട്ടില്ല ദുര്യോധനൻ. കാരണം എന്താ? ദുര്യോധനൻ എന്താ ഭഗവാന്റെ പേര് പറയാത്തത്? യുദ്ധം ചെയ്യുന്നില്ലാന്ന്. യുദ്ധം ചെയ്യുന്നില്ലല്ലോ. ഭഗവാൻ യുദ്ധം ചെയ്യുന്നില്ല. ഭഗവാന്റെ സേന എൻ്റെ അടുത്തുണ്ട്. അത് സാരഥിയായിട്ട് ഒരു വ്യക്തി നിൽക്കുകയല്ലേ, അർജുനന്റെ സാരഥിയല്ലേ എന്ന് നിസ്സാരമായി കണ്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ല. അപ്പൊ ഈ ദുര്യോധനന്റെ ഈ കണക്കുകൂട്ടലുകളും ഈ ഭയവും ഇതെല്ലാം നമ്മളുടെ ഈ ഭൗതികവാദികളുടെ ആ മാനസികാവസ്ഥയാണ് കാണിക്കുന്നത് അല്ലെ. പലതും കെട്ടിപ്പടുക്കാനായിട്ട് പല പല പ്ലാനുകൾ, ലോൺ എടുക്കുന്നു, കെട്ടിടം പണിയുന്നു, മക്കളെ വലിയ രീതിയിൽ പഠിപ്പിക്കുന്നു, അപ്പൊ അവരെ വിവാഹം കഴിപ്പിക്കുന്നു, അവർക്ക് നല്ല കുട്ടികൾ ഉണ്ടാകാനായിട്ട് അതിനുള്ള അവരുടെ എല്ലാ ഭൗതിക കാര്യങ്ങളിലെല്ലാം പല പല പ്ലാനിങ് ചെയ്യാണ്. ഇതേപോലാണ് ദുര്യോധനൻ. പക്ഷെ എന്താണ്? ഇതെല്ലാം പല പല സീറോസ് ആണ്, എല്ലാം പൂജ്യങ്ങളാണ്. ഈ പൂജ്യങ്ങളൊക്കെ മുമ്പിൽ ഒരു ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ പൂജ്യമൊക്കെ വെറുതെ ആയി പോവുകയാണ് അല്ലെ. അതേപോലാണ് ഭൗതികവാദികളെല്ലാം പല പല പ്ലാൻ ചെയ്ത് എല്ലാം ലൈഫ് സെറ്റായി എന്നൊക്കെ വിചാരിക്കും. അതുപോലാണ് ദുര്യോധനൻ വിചാരിക്കുന്നത്. എനിക്ക് ഇത്രയും ഭടന്മാരുണ്ട്, എനിക്ക് ഇത്രയും അധിരഥന്മാരുണ്ട്, മഹാരഥന്മാരുണ്ട്, അപ്പോൾ എന്തായാലും എനിക്ക് സെറ്റാണ്, എന്തായാലും വിജയം എനിക്ക് തന്നെ എന്നൊക്കെ പ്ലാൻ ചെയ്യാണ്. ആ ഭഗവാന്റെ കാര്യം മാത്രം ഓർക്കുന്നില്ല. അവിടെ ആ ഭഗവാനാണ് മെയിൻ അല്ലേ. ആദ്യത്തെ ആ ഒന്ന് ആദ്യം ഉണ്ടെങ്കിലേ ബാക്കി പൂജ്യങ്ങൾക്ക് വിലയുള്ളൂ. ആ പൂജ്യങ്ങൾക്ക് വില വരാനുള്ള ആ ഒന്നിനെ മറന്നാണ് ഈ ദുര്യോധനൻ എല്ലാം പ്ലാനിങ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയവും ഉണ്ട്. അതേസമയം നമുക്ക് പാണ്ഡവരുടെ സൈഡ് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ കാണാം. പാണ്ഡവരുടെ സൈഡ് നോക്കുമ്പോൾ അവർക്ക് സേനാ ബലം വെച്ച് നോക്കുമ്പോൾ ഇവരുടെക്കാളും ഒരുപാട് കുറവാണ്. പക്ഷേ ഒരു ഭയവും ഇല്ല. ഫിയർലെസ്നെസ്, ആ ഭയമില്ലാത്ത അവസ്ഥ, അത് ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ഭയക്കണം അല്ലേ. അപ്പൊ ആ ഒരു വ്യത്യാസം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഈ ശ്ലോകത്തില് 12ാമത്തെ ശ്ലോകത്തിൽ എന്താണ് നമ്മുടെ ദുര്യോധനന്റെ എന്താണ് മനസ്സിലെന്ന് മനസ്സിലാക്കി ഭീഷ്മദേവൻ ദുര്യോധനനോടുള്ള സഹതാപം, അനുകമ്പ കൊണ്ട് തിരിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ ശംഖനാദം മുഴക്കി. ശംഖനാദം മുഴക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു സിഗ്നലാണ് നമ്മൾ ശംഖ് ഊതുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എന്താണ് എല്ലാ മംഗളങ്ങളും മംഗളകരം എന്ന് പറയുന്ന നമ്മളിപ്പോ ആരതി ചെയ്യുമ്പോൾ ആദ്യം ശംഖ് ഊതുന്നുണ്ട്. അതേപോലെ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ശംഖ് ഊതിയിട്ടാണ് യുദ്ധം തുടങ്ങുക. അങ്ങനെ ഭീഷ്മർ ആ ശംഖൂതലില് ഭീഷ്മർ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ഭഗവാൻ അപ്പുറത്താണ്, വിജയം അവർക്ക് തന്നെ ആയിരിക്കുമെന്ന് ഭീഷ്മരുടെ ശംഖൂതലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 13ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തദശങ്കശ്ച ഭീര്യശ്ച പാണവാനക ഗോമുഖാ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മൂലോ അഭവത്. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടുമുയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. ഹരേ കൃഷ്ണ. യുദ്ധം തുടങ്ങാൻ പോകുന്നു. അതിന്റെ സിമ്പലാണ് ഈ പറയുന്നത്. അടുത്ത ശ്ലോകം 14ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ആരാണ്? രജിഷ മാതാജി ആണോ? കൃഷ്ണ. തഥാ ശേതൈർഹയൈർയുക്തേ മഹതി സന്ദനേ സ്ഥിതൗ മാധവ പാണ്ഡവാശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതോ. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ് കി ജയ്. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ദിവ്യശംഖുകൾ ദിവ്യങ്ങളാണ്. ദിവ്യങ്ങളാണെന്ന് പറഞ്ഞാൽ അതിനെ സൂചിപ്പിക്കുന്ന എന്താണ്?
ഈ ശംഖനാദം മുഴക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് വിജയമാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു ശംഖനാദമാണ്. ഈ ദിവ്യം എന്ന് പറയുമ്പോൾ ട്രാൻസെൻഡന്റൽ, അതായത് 3 ഗുണങ്ങൾക്കും അതീതമായിട്ടുള്ളത്, ഭൗതികതയ്ക്കും അപ്പുറമായിട്ടുള്ളതാണ് ദിവ്യം. അപ്പൊ ആ ദിവ്യ ശംഖങ്ങളാണ് എല്ലാരും കൃഷ്ണാർജുനന്മാര് മുഴക്കിയ ശംഖ്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഭാവാർത്ഥത്തില് പാണ്ഡവർക്ക് വിജയ സൂചനയായിട്ടുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. കൂടാതെ ഈ ശ്ലോകത്തിലാണ് നമ്മൾ ഭഗവാനെ ആദ്യമായിട്ട് സംബോധന ചെയ്യുന്നത്. ഏത് പേരിലാണ് ഭഗവാനെ ഇവിടെ വിളിക്കുക? ഈ ശ്ലോകത്തില് ഭഗവാൻ മാധവ മാധവ തഥാ ശ്വേതൈർഹൈർയുക്തേ മഹതി സ്യന്തനേ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ. അപ്പൊ മാധവ എന്ന വാക്കിന്റെ അർത്ഥം ലക്ഷ്മീപതിയായ കൃഷ്ണൻ. അപ്പം ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണ് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉള്ളത്. ഈ ശ്ലോകത്തിൽ ഈ ഒരു ഭാവാർത്ഥത്തില് നമുക്ക് 5 പോയിന്റ്സ് വരെ കിട്ടും. 5 4 പോയിന്റ്സ് വരെ കിട്ടും. എന്തൊക്കെയാണ് വിജയം നേടാനായിട്ട് ഇവർക്ക് ഉള്ള സൂചനകൾ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? നേരത്തെ ഒരു മാതാജി ശ്യാം രാധിക മാതാജിയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ, ഭാവാർത്ഥം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭീഷ്മരുടേതായി താരതമ്യപ്പെടുത്തുമ്പോൾ കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യങ്ങളാണ്. കൃഷ്ണൻ പാണ്ഡവപക്ഷത്താകയാൽ മറുപക്ഷത്തിന് വിജയസാധ്യതയില്ലെന്ന് ദിവ്യശംഖങ്ങളുടെ ധ്വനി സൂചിപ്പിക്കുന്നു. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അങ്ങനെ വിജയ ഐശ്വര്യങ്ങൾ അർജുനനെ കാത്തു നിൽക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. വിഷ്ണുവിന്റെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ശംഖധ്വനി അഗ്നിദേവൻ അർജുനനു നൽകിയ രഥത്തിലാണ് സുഹൃത്തുക്കളായ കൃഷ്ണാർജുനന്മാർ ഇരുന്നരുളുന്നത്. ആ രഥം എല്ലാ ദിക്കുകളെയും കീഴടക്കാൻ പര്യാപ്തമാണെന്നും 3 ലോകങ്ങളിലെവിടെയും അതിന് വിജയമേയുള്ളൂ എന്നും ഇത് സൂചിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും പാണ്ഡവരുടെ ചിഹ്നങ്ങൾ. അതിൽ ആദ്യത്തത് എന്താണ്? വിജയ ചിഹ്നത്തിൽ ആദ്യം വരുന്നത് എന്താണ്? ഭഗവാന്റെ സാന്നിധ്യം. അതാണ് ഏറ്റവും ആദ്യം. കൃഷ്ണന്റെ വ്യക്തിപരമായ സാന്നിധ്യം വിജയം ഉറപ്പിക്കുന്നു. അതിവിടെ പറയുന്നുണ്ട് അല്ലെ? എവിടെ കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെ ആകയാൽ അവർ വിജയം നേടുന്നു. അതാണ് ആദ്യത്തെ റീസൺ. അവർക്ക് വിജയ സൂചനയുടെ ആദ്യത്തെ സൂചന കൃഷ്ണ ഭഗവാൻ അവരുടെ കൂടെയാണ്, പാണ്ഡവരുടെ കൂടെയാണ്. ജയസ്തു പാണ്ഡുപുത്രാണാം യേശാം പക്ഷേ ജനാർദ്ദന. പിന്നെ അടുത്തത് എന്താണ്? മാധവൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ പതിയാണ് അല്ലെ? ഇപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണ് ഭാഗ്യദേവതയുള്ളത്. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. അപ്പൊ ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയുകയില്ല. അപ്പൊ ആ ഒരു റീസണും പറയുന്നു. പിന്നെ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ശംഖധ്വനി, ഭഗവാന്റെ ശംഖ്. അപ്പം വിഷ്ണുവിന്റെ ചിഹ്നം എന്ന് പറയുമ്പോൾ ശംഖ് വിഷ്ണുവിന്റെ ചിഹ്നമാണ്. അപ്പൊ ആ ശംഖധ്വനിയും പാണ്ഡവർക്ക് വിജയ സൂചന കൊടുക്കുന്നു. പിന്നെന്താണ് പറയുന്നത്? അർജുനന്റെ രഥം, അത് ആര് കൊടുത്ത രഥമാണ്? അഗ്നിദേവൻ നൽകിയ രഥം. അപ്പോൾ ആ രഥത്തിലാണ് കൃഷ്ണാർജുനന്മാർ ഇരിക്കുന്നത്. അപ്പൊ ഈ രഥത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കുകളും കീഴടക്കാൻ പര്യാപ്തമാണ്. 3 ലോകങ്ങളിൽ എവിടെയും വിജയം മാത്രം ഉള്ള ഒരു നൽകുന്ന രഥമാണ് അഗ്നിദേവൻ നൽകിയ ആ രഥം. ആ രഥത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞതെല്ലാം വിജയ സൂചനയാണ്. പിന്നെ മറ്റൊരു സൂചന നമ്മൾ 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇത് എവിടെ വെച്ചാണ് ഈ യുദ്ധം നടക്കുന്നത്? കുരുക്ഷേത്ര ഭൂമിയിലാണ്. അപ്പൊ കുരുക്ഷേത്രം ഒരു പുണ്യസ്ഥലമാണ്. അപ്പൊ യുദ്ധത്തിൽ വിശുദ്ധ സ്ഥലത്തിന്റെ ആ പ്രഭാവം, അപ്പൊ ധാർമ്മികരായിട്ടുള്ളവർക്കായിരിക്കും വിജയ സാധ്യത ഉള്ളത്. അതുകൊണ്ട് അതും ഒരു വിജയ സൂചനയാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യം, ഭാഗ്യദേവതയുടെ സാന്നിധ്യം, അവര് നിൽക്കുന്ന വേദി കുരുക്ഷേത്രമാണ്, പുണ്യഭൂമിയാണ്. അപ്പൊ വിശുദ്ധ സ്ഥലത്തിന്റെ പ്രഭാവം, പിന്നെ വിഷ്ണുവിന്റെ ശംഖനാദം,
കൂടാതെ കൃഷ്ണാർജുനന്മാരുടെ ശംഖങ്ങളും ദിവ്യങ്ങളാണ്. ആദ്യം പറയുന്ന സെന്റൻസ് കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യങ്ങളാണ്. അപ്പൊ ദിവ്യമായത് എവിടെയുണ്ടോ അവിടെയായിരിക്കും വിജയം വരിക. അപ്പൊ അതും ഒരു റീസൺ ആണ്. പിന്നെ രഥം പറയുന്നുണ്ട് അല്ലെ, അഗ്നിദേവൻ കൊടുത്ത ആ രഥത്തിലാണ് ഇവരിയ്ക്കുന്നത്. അപ്പൊ ആ രഥവും ഒരു സൂചനയാണ്. ഇനി അടുത്ത സൂചന നമ്മൾ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ കാണാം. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ ഇനി കൃഷ്ണ നമ്മള് മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശങ്കം ഭീമകർമ്മ മൃഗോദരഃ. ഹരേ കൃഷ്ണ. ഹരേ വിവർത്തനശീല പ്രഭുപാദ് കി ജയ്. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖം ഊതി. അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഓരോ ശംഖം ഇത് നമ്മൾ അറിയണം. കൃഷ്ണന്റെ പാഞ്ചജന്യം, അർജുനൻ, ദേവദത്തം, ഭീമൻ, പൗണ്ഡ്രം, യുധിഷ്ഠിരൻ, അനന്തവിജയം, നകുലൻ, സുഘോഷം, സഹദേവൻ, മണിപുഷ്പം. അപ്പൊ ഈ ശംഖനാദം അത് അടുത്ത ശ്ലോകത്തിൽ പറയും. അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷണ മണിപുഷ്പകോ. അപ്പൊ ഈ 5 പേരുടെയും ശംഖങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഈ ഭാവാർത്ഥം 15ാമത്തെ ശ്ലോകത്തിലെ ഭാവാർത്ഥം പ്രധാനപ്പെട്ടതാണ്. ഭഗവാന്റെ പല നാമങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. കൂടാതെ ഭഗവാനെ ഋഷികേശൻ എന്ന് അറിയപ്പെടുന്നു. ഋഷികേശ, പാഞ്ചജന്യം ഋഷികേശ എന്നാണ് പറയുന്നത്. അപ്പൊ ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം സർവേന്ദ്രിയങ്ങളുടെ ഉടമ. ഇന്ദ്രിയങ്ങളുടെ ഉടമ അല്ലെ. സർവ്വ ഇന്ദ്രിയങ്ങളുടെ ഉടമയാണ് ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പം ഭക്തിരസാമൃത സിന്ധുവിൽ ഒരു ശ്ലോകമുണ്ട്. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഉത്തമ. അപ്പൊ നമ്മള് ഋഷികേശനായിട്ടുള്ള നമ്മളുടെ ഋഷികങ്ങൾ ഋഷികേന ഋഷികേശ, അതായത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ആരുടെ സേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്? ഇന്ദ്രിയങ്ങളുടെ ഉടമയായിട്ടുള്ള ആ ഭഗവാൻ ഋഷികേശന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. അപ്പൊ ഋഷികേശൻ എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അപ്പം ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം ഏറ്റെടുത്ത് നടത്തുകയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ അർജുനൻ, ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ ദിവ്യമായ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം നയിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പം അർജുനന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാനാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ പ്രയോഗിക്കപ്പെട്ട ഋഷികേശ പദം അതാണ് വ്യക്തമാക്കുന്നത്. ഭഗവാന് തന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ വിവിധ നാമങ്ങളുണ്ട്. അപ്പൊ ഈ നാമങ്ങളാണ് നമ്മൾ അടുത്ത കാണുന്നത്. ഭഗവാനെ കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്ന. ഋഷികേശൻ സർവ്വ ഇന്ദ്രിയങ്ങളുടെ ഉടമ. മാധവൻ ലക്ഷ്മി ദേവിയുടെ പതി. അച്യുതൻ വീഴ്ച പറ്റാത്തവൻ. മധുസൂദനൻ അതാണ് മധുസൂദനൻ. പിന്നെ ഗോവിന്ദൻ ആനന്ദം നൽകുന്നവൻ. വാസുദേവൻ പുത്രനായ. ദേവകീ നന്ദനൻ ദേവകിയുടെ പുത്രനായതുണ്ട് അല്ലെ, അമ്മയായി സ്വീകരിച്ചതുണ്ട്. യശോദാനന്ദനൻ യശോദാപുത്രൻ. വൃന്ദാവനത്തിൽ ബാല്യകാല കേളികളിൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട്. പാർത്ഥസാരഥി കേരാളി ആയതുകൊണ്ട്. കേശവൻ അസുരനെ വധിച്ചതുകൊണ്ട്. ജനാർദ്ദനൻ ജീവജാലങ്ങളുടെ രക്ഷകനാണ് ജനാർദ്ദനൻ. ഇനി അടുത്ത 3 പേരുകൾ ആരുടെയാണ്? ധനഞ്ജയൻ, പാർത്ഥൻ, ഗുഡാകേശൻ. ഇതൊക്കെ ആരാ? അർജുനന്റെ നാമങ്ങളാണ്. ധനഞ്ജയൻ എന്ന് പറയുമ്പോ ധനത്തെ ജയിച്ചവൻ. പാർത്ഥൻ കുന്തിയുടെ പൃഥയുടെ പുത്രൻ, അതായത് കുന്തിയുടെ പുത്രൻ. ഗുഡാകേശൻ നിദ്രയെ ജയിക്കുന്നു. അപ്പൊ ഈ നാമങ്ങള് പറയുന്നുണ്ട്. പിന്നെ വൃഗോദരൻ അത് ആരുടെ പേരാ? ഭീമന്റെ പേരാണ് അല്ലെ. എന്തുകൊണ്ടാണ് വൃഗോദരൻ എന്ന് വിളിക്കുന്നത് ഭീമനെ? ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടും ഹിഡംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവുള്ളത് കൊണ്ടാണ് വൃഗോദരൻ അല്ലെ. ഒരുപാട് ഭക്ഷണം കഴിക്കും. അപ്പം ഈ ഭീമന് ഭക്ഷണം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളൊരു ഏകാദശി എടുക്കാറുണ്ടല്ലേ.
പാണ്ഡവ ആ ഭീമ ഏകാദശി. നിർജ്ജല ഏകാദശിയിലെ പാണ്ഡവ നിർജ്ജല ഏകാദശി അത് ഭീമന്റെ ഏകാദശിയാണ്. അപ്പൊ ഭീമൻ എന്ന് പറഞ്ഞാൽ ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഭീമൻ ഈ വനവാസ സമയത്ത് തന്നെ ഭീമൻ ഒരുപാട് ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ചെയ്തുകൊണ്ടിരിക്കും. ഒരാളെയെങ്കിലും യുദ്ധം ചെയ്തില്ലെങ്കിൽ ഭീമന് അടങ്ങിയിരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ ഹിഡംബവധം ചെയ്തു, ഹിഡംബിയെ വിവാഹം കഴിച്ചു. അപ്പോ പിന്നെ നമുക്കറിയാം വനവാസ സമയത്ത് ഒരു ബ്രാഹ്മണന്റെ വീട്ടില് പാണ്ഡവരും കുന്തിദേവിയൊക്കെ നിൽക്കുമ്പോ ഒരു അസുരൻ, അതാരാണ്? ബകാസുരൻ, ഏതാ ഒരു അസുരൻ? ബഗനാണല്ലേ. ആ ബകാസുരനെ വധിക്കാനായിട്ട് ഈ ബ്രാഹ്മണ പുത്രനെ ആയിരുന്നു. ബകാസുരനാണോ മാധവജി? കീചകനല്ലേ? ആണോ? അല്ലല്ല ബഗനാണ്. കീചകനെ വധിക്കുന്നത് അജ്ഞാതവാസ കാലത്താണ്. കീചകനെ വേറൊരു കാര്യത്തിനല്ലേ വധിക്കുന്നത്. ഇത് ഈ അസുരനാണെങ്കിൽ ഓരോ ദിവസവും ഇങ്ങനെ ഒരു ബ്രാഹ്മണന്റെ ദ്രൗപദീനെ ഉപദ്രവിക്കാൻ നോക്കിയപ്പോഴാണ് കീചകനെ വധിക്കുന്നത്. കീചകന്റെ വധം വരുന്നത്. അതെ അതെ, ഇത് ഉപദ്രവിക്കാൻ നോക്കിയതല്ല. ദ്രൗപദി അവരുടെ വിരാട രാജാവിന്റെ പത്നിയുടെ പിന്നെ ദാസിയായിട്ട് ദ്രൗപദി അജ്ഞാതവാസകാലത്ത് ജീവിക്കുകയായിരുന്നു. അപ്പൊ കീചകൻ അവരുടെ സഹോദരനാണ്. അപ്പൊ അങ്ങനെ ഉപദ്രവിക്കാൻ നോക്കി. അപ്പോഴാണ് ഭീമൻ വധിക്കുന്നത്. അല്ലേ? ഹരേ കൃഷ്ണ, താങ്ക് യു പ്രഭു. അപ്പൊ ഇത് ബകാസുരനെ വധിക്കുന്ന ആ സമയത്താണ്. അപ്പം ബകാസുരൻ ഒരുപാട് ഭക്ഷണം കഴിക്കും. അപ്പൊ ആ ഫുഡെല്ലാം നമ്മളെ ഭീമനാണ് കഴിക്കുന്നത്. അപ്പൊ ബഗൻ നോക്കുമ്പോ ഭക്ഷണമൊന്നും അവിടെ കാണുന്നില്ല. അപ്പൊ ഭീമൻ അത് കഴിച്ച കൈ കൊണ്ടാണ് ബകാസുരനെ ഒരു കൈ കൊണ്ട് പിടിച്ച് പ്രസാദം കഴിച്ച കൈ വെച്ച് അടിച്ച് കൊല്ലുന്നത്. അപ്പൊ അത്രയും ഭക്ഷണപ്രിയരാണ്. അതുകൊണ്ടാണ് വൃക്കോദരൻ എന്ന നാമം പറയുന്നത് അല്ലേ. അപ്പോ ഇതെല്ലാം ഈ പല നാമങ്ങൾ, ഇതൊക്കെ നമുക്ക് ഈ ക്ലോസ് ബുക്കിൽ ചോദിക്കാവുന്നതാണ്. ഈ ഓരോ നാമങ്ങൾ എന്താണ് ഇതിന്റെ അർത്ഥമാക്കുന്നത്. നമുക്ക് 20ാമത്തെ ശ്ലോകം വരെ കൊണ്ട് നിർത്താം. അപ്പൊ പെട്ടെന്ന് അടുത്ത 16, 17, 18 ഒന്ന് ചെല്ലാമോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. അനന്ത വിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവച്ച സുഘോഷമണിപുഷ്പകൗ കാശ്യച്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടച്ഛ സാത്യകിച്ഛാ പരാജിത ദ്രുപദോ ദ്രൗപദേയാച്ഛ സർവശ പൃഥിവീപദേ സൗഭദ്രച്ഛ മഹാബാഹു ശംഖാൻ ദദ്മൗ പൃഥക് പൃഥക്. വിവർത്തനം. കൃഷ്ണകൃപാമൂർത്തി AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി വിണയാത സാത്യകി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ നമ്മുടെ യുധിഷ്ഠിരന്റെ ശംഖം പറയുന്നുണ്ട്, നകുലന്റെ ശംഖം, സഹദേവന്റെ ശംഖ് പറയുന്നുണ്ട്. കൂടാതെ ബാക്കിയുള്ള കാശി രാജാവ്, ശിഖണ്ഡി എന്ന് പറയുന്ന ആരാണ്? ശിഖണ്ഡി ദ്രോണാചാര്യന്റെ പുത്രനല്ല. ദ്രൗപദിയുടെ ജ്യേഷ്ഠനായിട്ടുള്ളത്. അമ്പയുടെ അടുത്ത ജന്മമാണ് ശിഖണ്ഡി. ശിഖണ്ഡിയുടെ ജന്മ ഉദ്ദേശം എന്താണ്? ശിഖണ്ഡി ദ്രുപദർക്ക് ഭീഷ്മരെ വധിക്കുക. അതെ, ഭീഷ്മര് ശിഖണ്ഡിയുടെ മുമ്പിൽ വെച്ചായിരിക്കും ഭീഷ്മര് വധിക്കപ്പെടുക. അപ്പം ശിഖണ്ഡിയുടെ ആ ജന്മ ഉദ്ദേശം തന്നെ ഭീഷ്മരെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ അത് അമ്പയാണല്ലേ? കഴിഞ്ഞ ജന്മ അംബിക അമ്പാടി, അതിൽ അമ്പയാണ്. അതില് ശിഖണ്ഡി ആരുടെ മകനാന്ന് എനിക്ക് അറിയില്ല പ്രഭു. പുത്രനാണല്ലേ?
അതെ അതെ ദ്രുപദൻ ദൃഷ്ടദ്യുമ്നർക്കും പിന്നെ ദ്രുപദന്റെ ദൃഷ്ടദ്യുമ്നർക്കും ദ്രൗപദിക്കും ദൃഷ്ടദ്യുമ്നനും മുന്നേ ദ്രൗപദിയും പിന്നെ ശിഖണ്ഡിയും അവരെ പുത്രനാണ്. ഓക്കെ, പുത്രനാണ്. അത് ദ്രുപദന് പുത്രിയായി ജനിക്കുന്നവനാണ്. പിന്നീട് ഒരു യക്ഷന്റെ ആ ശരി, വരദാനത്തിൽ വരത്താൽ അതെ ആണായി. ഓക്കെ ശസ്ത്ര ഓക്കെ ഓക്കെ, ശസ്ത്രക്രിയ നടക്കുകയാണ് ആക്ച്വലി. ശിഖണ്ഡിയായി. അത് ദ്രുപദന്റെ പുത്രിയായിട്ടാണല്ലേ വരുന്നത്. ശരി ശരി, കറക്റ്റ്. ഇപ്പൊ ഓർമ്മ ദ്രുപദനും മറന്നു. രണ്ടുപേരും യജ്ഞത്തിൽ കിട്ടുന്നവരാണ്. അതെ അതെ, ദ്രൗപദിയും ദൃഷ്ടദ്യുമ്നനും യജ്ഞത്തിൽ കിട്ടുന്നതാണ്. ദ്രുപദന്റെ പുത്രിയായിട്ട് വന്നതാണ് അല്ലെ. ഹരേ കൃഷ്ണ. നമുക്ക് അപ്പോ ഇതിനകത്ത് പറയുന്നത് മഹായുദ്ധത്തിൽ കുരുവംശം പാടെ നശിക്കുമെന്നുള്ള ലക്ഷണങ്ങൾ വ്യക്തമാക്കുകയാണ്. അപ്പൊ ഇതെല്ലാം സഞ്ജയൻ നമ്മുടെ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അതിന് പറയുന്ന ഒരു വാക്കുണ്ട്, പൃഥ്വിപദേ. പൃഥ്വിപദേ എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തെ രാജാവേ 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 എന്ന് സംബോധന ചെയ്തിട്ട്, രാജാവേ എന്താ കൗരവർക്ക് എന്തായാലും തോൽവി ഉറപ്പാണ്. കാരണം ഇവരെല്ലാരും അവരുടെ ശംഖൂതി അവര് വിജയം ഉറപ്പിച്ചുള്ള രീതിയിലാണ് നിൽക്കുന്നത്. തന്റെ പുത്രന്മാരുടെ ദുർനയങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ധൃതരാഷ്ട്ര രാജാവാണ് ഭീകരമായ ഈ വിപത്തിന് ഉത്തരവാദി എന്നും കൂടി ഇതില് പറയുന്നുണ്ട്. അടുത്ത 2 ശ്ലോകം കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. ചൊല്ലിക്കോളൂ അടുത്ത ശ്ലോകം. വായിക്കട്ടെ മാതാജി. ചൊല്ലിക്കോളൂ. ഘോഷോദാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ അഭ്യനുനാദയൻ. വിവർത്തനം ജയശ്രീല പ്രഭുപാദ്. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റുലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ വാക്ക് ഹൃദയം പിളർക്കുകയായി, അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദുര്യോധന പക്ഷത്ത് ഭീഷ്മര് ശംഖൂതിയപ്പോ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇതെന്താണ്? ഈ സെന്റൻസ് ആണ് ഇമ്പോർട്ടന്റ്. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനേയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദുര്യോധനൻ പല പല പ്ലാനുകളൊക്കെ ചെയ്തിട്ടും ആ ഭയമുണ്ട്. പക്ഷെ ഒരു പ്ലാനും ഒന്നും ഇല്ല, പൂർണ്ണമായിട്ട് ഭഗവാനിൽ തന്നെ സമർപ്പിച്ച ശരണം പ്രാപിച്ച അഭയം പ്രാപിച്ചത് കൊണ്ട് ഇവർക്ക് ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. അതാണ് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവന്മാർക്കുള്ള വിശ്വാസമാണ് ഈ സൂചിപ്പിക്കുന്നത്. അവരുടെ ഭീഷ്മര് ശംഖൂതിയപ്പോ പാണ്ഡവരുടെ ഹൃദയം പിളർന്നില്ല, കാരണം അവർക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ട്. എന്നാൽ ഇവരുടെ ശംഖുനാദം ഊതിയപ്പോൾ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയം പിളർന്നു. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അത വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തെ ശസ്ത്രസംവാദേ തനുരുദ്യമ പാണ്ഡവ ഋഷികേശം തഥാ വാക്യ മിതമാഹ മഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമായുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തില് കപിധ്വജ എന്ന് പറയുന്നത് ഹനുമാൻ അടയാളമുള്ള ഹനുമാന്റെ അടയാളം ഉണ്ടല്ലേ. കപിധ്വജൻ ഹനുമാന്റെ അടയാളമാണ് അർജുനന്റെ ആ രഥത്തിലുണ്ട്. അപ്പൊ അത് ഒരു വിജയ സൂചനയാണ്. നമ്മൾ വിജയ സൂചനകൾ കുറെ പറഞ്ഞല്ലോ, അതിലൊരു റീസൺ കൂടെയാണ് കപിധ്വജ. അർജുനന്റെ കൊടിക്കുറമേലുള്ള ഹനുമദ് രൂപം. ഹനുമാൻ എന്ന് പറഞ്ഞാൽ രാമരാവണ യുദ്ധത്തിൽ സഹായിച്ചു, രാമൻ വിജയിയായി. അപ്പൊ അർജുനന്റെ ഈ ഹനുമദ് രൂപം മറ്റൊരു എവിടെ രാമനുണ്ടോ, അപ്പൊ രാമന്റെ കൂടെ ഹനുമാനുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ കൃഷ്ണനുണ്ട്. അപ്പം ഇവിടെ ഹനുമാന്റെ ആ ഒരു സാമീപ്യം. അപ്പൊ ഈ ഹനുമാന്റെ സാമീപ്യം എന്ന് പറയുമ്പോൾ വനവാസ സമയത്ത് നമ്മുടെ ഭീമന് നമുക്കറിയാമല്ലേ, വയസ്സായ ആ
കപിയെ കാണുകയും പിന്നീട് അത് ഹനുമാനാന്ന് മനസ്സിലാവുകയും വായുപുത്രനായ ഹനുമാനാണ്. ഭീമനും വായുപുത്രനാണ്. അങ്ങനെ ഭീമൻ ഹനുമാന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് ഈ യുദ്ധസമയത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പം ഹനുമാൻ പറയും, ഞാൻ ആ കൊടിക്കുറയിൽ ഉണ്ടായിരിക്കും. കൂടാതെ ഒരു കാര്യം കൂടെ അദ്ദേഹം ചെയ്യും. എന്താണെന്നറിയോ? ആ കൊടിക്കുറയിൽ ഇരുന്ന് അദ്ദേഹം എന്ത് ചെയ്യും? ഗർജിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗർജനം കേട്ട് ഒരുപാട് മറ്റുള്ളവർക്ക് ആ ഭയം തോന്നും. അതാണ് എന്താണ് നമ്മുടെ ഹനുമാന്റെ ആ സാന്നിധ്യവും ഒരു വിജയ സൂചനയാണ്. അപ്പൊ ഹനുമാന്റെ ഗർജനവും അവിടെയുണ്ട്. ഭഗവാൻ സ്വഭക്തനു വേണ്ടി ഉളവാക്കിയ ഈ പരിതസ്ഥിതി ഭാവി വിജയത്തിന്റെ സൂചനകൾ കൊള്ളുന്നു. അപ്പൊ വിജയ സൂചനകൾ നമുക്ക് ക്ലോസ്ഡ് ബുക്കിലൊക്കെ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഏതെങ്കിലും 5 എണ്ണോ 7 എണ്ണോ ഒക്കെ ചോദിക്കാം. അപ്പൊ ഈ സൂചനകൾ നമ്മൾ കണ്ടു. 1.14 ഉണ്ട്, പിന്നെ 1.20 1.1 കൂടാതെ 1.12 നമ്മുടെ ഭീഷ്മരുടെ ശംഖധ്വനി. പക്ഷെ കാരണം ആ ശംഖധ്വനിയുടെ ഉദ്ദേശം അതിൽ നിന്ന് മനസ്സിലാക്കാം എന്തായാലും പാണ്ഡവർക്ക് വിജയം ഉണ്ടാവും, ഭീഷ്മർക്ക് കൗരവരുടെ പക്ഷത്ത് വിജയം ഉണ്ടാവില്ല എന്ന് സൂചന വരും. അപ്പൊ നമ്മൾ ഇന്ന് 20 വരെ കഴിഞ്ഞു. ബാക്കി 21 മുതലുള്ള ഭാഗം നാളെ കാണാം. ഹരേ കൃഷ്ണ. ഈ ലിങ്കിൽ വേറെ ക്ലാസ് ഉണ്ട് എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ മാതാജി. അനിൽ പ്രഭുവിന്റെ ആണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ശശികല മാതാജി. എനിക്ക് അറ്റൻഡൻസ് ഇടാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. വീണ്ടും ഞാൻ ഔട്ടായി. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അല്ല മാതാജി ആദ്യം ഇട്ടിരുന്നോ? ആദ്യം ഇടാൻ നോക്കിയപ്പോഴും ഞാന് ലിങ്ക് ഇതായി. വീണ്ടും കേറി, വീണ്ടും എനിക്ക് തന്നു. വീണ്ടും ഞാൻ അത് ചെയ്യാൻ നോക്കിയപ്പം പറ്റിയില്ല. അത് വെളിയിൽ പോകും. നമ്മൾ ഇതിന്ന് വെളിയിൽ പോകും. പക്ഷെ വെളിയിൽ പോവാന്ന് പറഞ്ഞാൽ ഇതിന്ന് എക്സിറ്റ് ആയി പോവില്ല. ആ പേജ് അപ്പുറത്തെ പേജിലോട്ട് പോകുന്നേ ഉള്ളൂ. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ഇതിലേക്ക് വരാട്ടോ. ഇത് ഫില്ല് ചെയ്തോ മാതാജി? എനിക്ക് അറിയത്തില്ല അത് ആയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല മാതാജി. ഞാൻ ഫില്ല് ചെയ്തായിരുന്നു. ഓക്കെ അപ്പൊ കുഴപ്പമില്ല, ആയിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കപ്പോ നാളെ അനിൽ പ്രഭു നാളെ ക്ലാസ് ഉണ്ടോ പ്രഭു? നാളെയും ക്ലാസ് ഉണ്ടല്ലേ? നാളെ ചിലപ്പോ ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ട് കംപ്ലീറ്റ് ആവും. കംപ്ലീറ്റ് ആവും അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് നാളെ കുറച്ച് സമയം കിട്ടുവാണെന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ തീർക്കാം. ഇന്ന് നമുക്കിപ്പോ ക്ലാസ് ക്ലോസ്.